ചിരിയിൽ ഞാനെല്ലാം മറന്നു. എന്തുകൊണ്ടെന്നറിവീല കണ്ണാ നിൻ മുന്നിലൻ കണ്ണു നിറഞ്ഞുപോയി. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी, प्रणाम माताजी। हरे हरे कृष्णा। कृष्ण। ഹരേ हरे കൃഷ്ണ. कृष्णा, प्रणाम माताजी। हरे कृष्णा। മാതാജി. हरे हरे कृष्ण माताजी, हरे प्रणाम। ഹരേ കൃഷ്ണ. हरे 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 कृष्ण। कृष्ण। हरे कृष्णा। ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. हरे कृष्ण। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 15ാം ദിവസത്തിലേക്ക് വന്നു. ഇന്ന് പുരുഷോത്തമ യോഗം 15ാമത്തെ അധ്യായം. 20 ശ്ലോകങ്ങളാണ് ഉള്ളത്. ഇന്നലെ നമ്മൾ കണ്ടത് ശരീരസ്ഥനായിട്ടുള്ള ആത്മാക്കളൊക്കെ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് വർത്തിക്കുന്നത്. ഈ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നും അവ നമ്മുടെ മേൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ അതിനെ അതിക്രമിക്കാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ, അതെല്ലാം ഭഗവാൻ പറഞ്ഞു തന്നു. ആധ്യാത്മിക പദം പ്രാപിച്ച ആളിന്റെ ലക്ഷണങ്ങൾ ഭഗവാൻ വിവരിച്ചു. ഭഗവാനിൽ ശരണാഗതി ചെയ്തുകൊണ്ട് മായയെ ജയിക്കാം, ത്രിഗുണങ്ങളെ ജയിക്കാം എന്നെല്ലാം കണ്ടു. ഭൗതികതയിൽ നിന്ന് വിമുക്തനായാല് നമുക്ക് ആധ്യാത്മിക ലോകത്തിലെത്താം. ഭക്തിയോഗം കൊണ്ട് ശുദ്ധ സത്വഗുണത്തിലെ വാസുദേവ അവസ്ഥയില് നമുക്ക് എത്താം എന്ന് പറഞ്ഞു തന്നു. വൈദിക ജ്ഞാനത്തിന്റെ പരമലക്ഷ്യം എന്നുള്ളത് ഭൗതിക ലോകത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടുക, പിന്നെ ഭഗവാൻ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കുക, അതാണ്. ഇത് മനസ്സിലാക്കാൻ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക, അതാണ് നമുക്ക് ചെയ്യാൻ മാർഗം. ഭൗതിക ലോകത്തിന്റെ ചിത്രമാണ് ഈ 15ാം അധ്യായത്തിൽ ഭഗവാൻ നൽകുന്നത്. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമദശാഖമശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനത്രേ വേദജ്ഞൻ. ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു വൃക്ഷത്തിന് ഭൗതിക ബന്ധങ്ങളെയൊക്കെ ഒരു അരയാൽ വൃക്ഷമായിട്ട് ഉപമിക്കുകയാണ്. ഭഗവാൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടാണത്രേ ഈ അശ്വത്ഥ വൃക്ഷത്തിന്റെ, ശാഖകളൊക്കെ കീഴ്പോട്ടാണത്രേ. അങ്ങനെ ഒരു വൃക്ഷം നമ്മളിവിടെ എവിടെയും കണ്ടിട്ടില്ല, അല്ലേ? ഈ ജലത്തില് പ്രതിച്ഛായ കാണുമ്പോൾ ചിലപ്പോ അങ്ങനെ കാണാം, വേരുകൾ മുകളിലൊക്കെ ആയിട്ട്. പക്ഷെ അങ്ങനെ ഒരു അശ്വത്ഥം ഉണ്ട് എന്നാണ്. അതിന്റെ ഇലകൾ വേദമന്ത്രങ്ങളാണത്രേ. ഈ വൃക്ഷത്തിനെ കുറിച്ച് അറിയുന്ന ആള് ആണ് വേദജ്ഞൻ, എല്ലാ അറിവുകളും ഉള്ള ആള് എന്ന് പറയുന്നത് എന്നാണ്. കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ച് ഈ വൃക്ഷത്തിന് നാശം ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെയാണ് ഈ വൃക്ഷം പരിപോഷിപ്പിക്കപ്പെടുന്നത് എന്നാണ്. അങ്ങനെ ഈ ജീവാത്മാക്കളാകുന്ന നമ്മള് ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഭൗതിക ലോകമാകുന്ന ഈ വൃക്ഷത്തിന് അതിരുകളൊന്നുമില്ല. ഇതിൽ ആസക്തരായവർക്കോ ഒട്ടും മോചനം ഇല്ല താനും. ഇലകളൊക്കെ വേദങ്ങളാണ്, വേദമന്ത്രങ്ങളാണ്. ഈ വൃക്ഷത്തെ മനസ്സിലാക്കുന്നവന് ആ ആളാണ് വേദജ്ഞൻ. മാവിന്റെ ഒക്കെ നിഴല് നമ്മൾ വെള്ളത്തിൽ കാണും അല്ലെ? അപ്പൊ വെള്ളത്തിൽ ഇറങ്ങിയാൽ നമുക്ക് മാമ്പഴം പറിക്കാൻ കിട്ടുമോ? ഇല്ല. അതുപോലെ ഈ ഭൗതികതയിൽ നിന്ന് നമുക്ക് ഒന്നും ലഭിക്കാനില്ല എന്നാണ് ഇവിടെ നമുക്ക് സൂചന നൽകുന്നത്. നമ്മളിപ്പോ വന്നിരിക്കുന്നത് ഈ ഭൗതിക ലോകത്തിൽ വന്നു. നമ്മളുടെ വിചാരം ഇത് പെർമനന്റ് ആണെന്നാണ്. ഏതുപോലെ ഒരു ഹോട്ടലിൽ നമ്മൾ ഒരു റൂം എടുത്തു 2 ദിവസത്തേക്ക്. അപ്പൊ നമ്മൾ പറയാണ് ഈ ഹോട്ടൽ ഈ ചുമരിന്റെ പെയിന്റ് ഒക്കെ ഇത് പോരാ, ഫർണിച്ചറൊക്കെ ഒന്ന് മാറ്റണം എന്ന്. ശരിയായ വീടാണെന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യുന്നത് മൂർഖതയാണ്. എപ്പോഴാണ് നമ്മളെ ഈ ശരീരമാകുന്ന വീട് എപ്പോഴും ഒഴിഞ്ഞു കൊടുക്കണം നമുക്ക് അറിഞ്ഞുകൂടാ. ഈ ഭൗതികതയിൽ നിന്ന് നമ്മൾ എന്ന് പോകണം നമുക്കറിയില്ല അല്ലേ? ഇതൊരു ടെമ്പററി ഒരു സ്ഥലമാണ്, നമ്മുടെ ഒരു വാടക വീട് പോലെയാണ്. അപ്പോ ഏതാണ് ആത്യന്തിക ലക്ഷ്യം അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഭൗതികത എന്ന് പറയണത് സ്ഥിരമായിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കണം. ഭക്തിയോഗത്തിന്റെ മാഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദ പഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. എങ്ങനെയാ ഒരാൾ വേദജ്ഞനാവുന്നത്? കൃഷ്ണാവബോധം ഉണ്ടാവുക, പിന്നെയോ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെയാണ് ഒരാള് വേദജ്ഞനാവുന്നത്. ഇവിടെ അശ്വത്ഥ വൃക്ഷത്തിന്റെ നിഴല് കാണുന്നുണ്ട് അല്ലെ? ഇതുപോലെയാണെന്നാ പറയണേ ഈ ഭൗതിക ലോകം. എന്ന് വെച്ചാല് ആധ്യാത്മിക ലോകം ശരിയായിട്ടുള്ള വൃക്ഷം, നമ്മുടെ ഭൗതിക ലോകോ വെറും പ്രതിച്ഛായ മാത്രാണ്. അതിന്റെ ആധ്യാത്മിക ലോകത്തിന്റെ ഒരു പ്രതിച്ഛായയാണ് ഭൗതിക ലോകം എന്ന് നമ്മൾ അറിയണം. രണ്ടാമത്തെ ശ്ലോകം. അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാല അധശ്ചമൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. അപ്പോ എന്താ പറയണേ? ഈ വൃക്ഷത്തിന്റെ ശാഖകള് എങ്ങനെയാണ് പരിപോഷിപ്പിക്കപ്പെട്ടു വരണത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാല്. ഇന്നലെ നമ്മൾ ത്രിഗുണങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞു. അപ്പൊ ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലാണ് ഈ വൃക്ഷത്തിന്റെ ശാഖകളൊക്കെ പരിപോഷിപ്പിക്കപ്പെടുന്നത്. അതിങ്ങനെ താഴോട്ടും മേലോട്ടും എല്ലായിടത്തേക്കും ഇങ്ങനെ വളർന്ന് പടർന്ന് വരികയാണ്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകള് അല്ലെ? കൊമ്പും ചില്ലയും ഒക്കെ ഉണ്ടാവും മരത്തിന്. ഇന്ദ്രിയ വിഷയങ്ങള് ഇതിന്റെ ചില്ലകള്. ഈ വൃക്ഷത്തിനോ താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. നമുക്കറിയാം പീപ്പൽ ട്രീയുടെ താഴേക്ക് വേരൂന്നി പിന്നെയും വീണ്ടും വളരും. അങ്ങനെ കിലോമീറ്ററുകളോളം ഒരു വൃക്ഷത്തിന് തന്നെ പടർന്ന് വളരാനുള്ള കഴിവുള്ള വൃക്ഷം അല്ലെ? അപ്പോ ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. അതെന്താണ്? ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദ്ദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. നമ്മൾ ആഗ്രഹം ഫലം കാക്ഷിച്ചുകൊണ്ട് കർമ്മം ചെയ്യും. അതുമായി ബന്ധപ്പെട്ടതാണ് ഈ താഴോട്ട് ഇറങ്ങുന്ന വേരുകള്. ഇത്രയാണ്. അപ്പൊ അരയാൽ വൃക്ഷത്തിന്റെ മുകളിലെ ശാഖകളില് ഉന്നത യോനിയിൽപ്പെട്ടവര് ദേവന്മാർ, ഗന്ധർവന്മാർ തുടങ്ങിയവരൊക്കെയാണെന്ന്. സുഖദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഇതിന്റെ തായ് വേരുകള് എന്നാണ്. സകാമകർമ്മങ്ങള് വേരുകളായി താഴോട്ടും വരും. അവ ഭൗതികതയില് നമ്മെ ബന്ധിച്ചു നിർത്തുകയാണ് ചെയ്യണത്. മൂന്നും നാലും ശ്ലോകങ്ങളാണ്. ന രൂപമസ്യേഹ തഥോപലഭ്യതേ നാന്തോ ന ജാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തദ് പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയ
തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത പ്രവൃത്തി പ്രസൃതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ എത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ഇതൊരു സാങ്കല്പികമായിട്ടുള്ള വൃക്ഷമാണ്. യഥാർത്ഥ രൂപം ഇവിടെ കാണാൻ സാധിക്കില്ല. ആരംഭമോ അവസാനമോ മധ്യമോ അടിസ്ഥാനമോ ഒന്നും കണ്ടെത്താൻ പറ്റില്ല. ഈ വേരുറച്ച് ഉയർന്ന ഈ വൃക്ഷത്തിനെ എങ്ങനെയാണ് നമുക്ക് ഛേദിക്കാൻ പറ്റുക? വിരക്തി, വൈരാഗ്യം, വിരക്തിയാകുന്ന ഭൗതികതയോടുള്ള ആ ഭൗതികതയുടെ നിരർത്ഥകതയൊക്കെ അറിഞ്ഞുകൊണ്ട് ആ വിരക്തിയാകുന്ന ആയുധത്താൽ മാത്രമേ ഈ വൃക്ഷത്തിനെ ഛേദിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഛേദിച്ചിട്ടോ എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ? ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിൻ്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതാണ് പറയണേ. ഈ വൃക്ഷത്തിന്റെ ഈ വേരുകൾ, ഈ വൃക്ഷത്തിനെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട്, അങ്ങനെ ആ വാളുകൊണ്ട് വെട്ടാൻ പറ്റുള്ളൂ. ആ വിരക്തിയാകുന്ന ആയുധത്താലെ വൃക്ഷത്തിനെ ഛേദിക്കണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചുവരവില്ലയോ? ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിൻ്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കുക. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. നമ്മൾ അന്വേഷിച്ചു പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ പിതാവിൻ്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിലും ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം. പിന്നെയോ ശ്രീ ഭഗവാനിലും. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. ഇങ്ങനെ അന്വേഷിച്ച് പോകുമ്പോ അല്ലെ, നമ്മുടെ പിതാമഹന്മാര്, അവരുടെ പിതാമഹൻ, അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോ ഭഗവാൻ കൃഷ്ണനിലാണ് എത്തിച്ചേരുന്നത്. അവിടെയാണ് നമ്മുടെ ആ അന്വേഷണം അവസാനിക്കുക. അപ്പോൾ നമ്മള് ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം വേണം എന്ന് പറഞ്ഞാൽ സത്സംഗം വേണം. പിന്നെയോ നമുക്കൊരു ഗുരു എന്തായാലും വേണം അല്ലെ. അങ്ങനെ നമ്മൾ ഈ വൃക്ഷത്തിന്റെ ആരംഭം ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ് അല്ലെ. അത് ആരാഞ്ഞറിയണം നമ്മള്. അങ്ങനെ അറിഞ്ഞ ഒരാൾക്ക് ഇവിടെയുള്ള ഈ മായികമായിട്ടുള്ള സാങ്കല്പികമായിട്ടുള്ള നിഴലായിട്ടുള്ള ഈ വൃക്ഷത്തിനോട് ആസക്തി ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ആസക്തികളൊന്നും ഉണ്ടാവില്ല പിന്നെ എന്നാണ്. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. യഥാർത്ഥ വൃക്ഷം ആധ്യാത്മിക ലോകത്തിലുണ്ട് അല്ലെ. ഇത് അതിൻ്റെ ഒരു നിഴൽ മാത്രമായിട്ടുള്ള വൃക്ഷമാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇപ്പോ ജ്ഞാനം കൊണ്ട് അല്ലെ, അറിവ് കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുക്കുക, എന്നിട്ട് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ നമ്മൾ യോഗ്യരാകും എന്നാണ്. 5-ാമത്തെ ശ്ലോകം. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യാ വിനിവൃത്ത കാമ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംജ്ഞൈർഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ പ്രാപിക്കാൻ എന്താ ചെയ്യണ്ടേ? ഭഗവത് ധാമത്തിലേക്ക് എത്താൻ എന്തൊക്കെയാ നമ്മൾ ചെയ്യേണ്ടത്? മിഥ്യാഭിമാനം വേണ്ട അല്ലെ, മായാമോഹങ്ങളൊന്നും വേണ്ട, ദുസ്സംസർഗം അല്ലെ, ദുർജനങ്ങളുമായിട്ട് സംഘം വേണ്ട. അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഈ ഭൗതിക തൃഷ്ണയിലൊന്നും പെടരുത് അല്ലെ. ഈ ഭൗതികതയിൽ പലതും ഉണ്ട്, വിഷയാസക്തരാവരുത്. പിന്നെ സനാതന തത്വം അറിയണം. സുഖദുഃഖാദികള്, അപജയങ്ങള്, അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മോചിതരാവണം. ഏതു സാഹചര്യത്തിലും വിഭ്രാന്തരാകാതിരിക്കണം. പിന്നെയോ ഭഗവാന് സ്വയം സമർപ്പിതരാവണം അല്ലെ. ആത്മനിവേദനം എന്ന് പറയാ, സ്വാത്മസമർപ്പണം ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവര്
പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും എന്നാണ്. ഭഗവത് ധാമം പ്രാപിക്കാനുള്ള വഴികള് ഭഗവാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് അല്ലേ. മദേക ബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്നിസ്താരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. എന്റെ ഏക ബന്ധു ഭഗവാനാണ്. എനിക്ക് സംഘം ചേരാനുള്ളത് ഭഗവാനാണ്. എന്റെ ഗുരു ഭഗവാനാണ്. എന്റെ ധനം അങ്ങാണ്. എന്റെ ഭാഗ്യം അങ്ങാണ്. എന്റെ ആനന്ദം അങ്ങാണ്. അങ്ങേക്ക് ഞാൻ നമസ്കാരം അർപ്പിക്കുന്നു, പ്രണമിക്കുന്നു എന്നുള്ള ആ ഭാവനയോടെ വേണം നമ്മൾ ജീവിക്കാൻ. അനാസക്തരായിട്ട് ഈ ഭൗതിക വൃക്ഷത്തിനെ ഛേദിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ ലഭിക്കുക. ഭഗവാനെ നേടുന്നത് വഴിയും ഈ വൃക്ഷത്തിനെ ഛേദിക്കാൻ പറ്റും. മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ എന്ന് പറഞ്ഞു. മായയെ ജയിച്ചാൽ തന്നെ ഈ ഭൗതികതയിൽ നിന്ന് നമുക്ക് കരകയറാൻ സാധിക്കും. പരമദിവ്യോത്തമ പുരുഷനാണ് പ്രകൃതിക്ക് അധീശൻ. അഹങ്കാരജന്യമായിട്ടുള്ള വിഭ്രാന്തിയിൽ നിന്നൊക്കെ മുക്തനാവണം. ഭഗവാനിലെ ആത്മാർപ്പണം ചെയ്യണം. മായയിൽ നിന്നുള്ള ഉളവാകുന്നവയാണ് അല്ലേ ഈ മിഥ്യാഭിമാനമൊക്കെ. ഇവിടെ ഈ ഭൗതികത ഈ ലോകത്തില് കുറച്ചു നാൾ മാത്രം താമസിച്ചു മടങ്ങേണ്ടവരാണ് നമ്മള്. അഹന്ത, മമത ഇതൊക്കെ നീങ്ങണം നമ്മുടെ ഉള്ളില്. ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാവണം. അങ്ങനെ വരുമ്പോഴാണ് ജ്ഞാനം പൂർണ്ണമാവുക. ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യാൻ അപ്പൊ കഴിയും. ഞാൻ ഭഗവാന്റെ അംശമാണ് എന്നുള്ള ബോധ്യം ഉണ്ടാവണം. ഭഗവാന്റെ സേവനം മറന്ന ജീവിതം, മായാമോഹം, ദുസ്സംഗം ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. 6ാമത്തെ ശ്ലോകം. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാന്റെ ധാമത്തിനെ പറ്റി നമുക്ക് പറഞ്ഞു തരികയാണ്. മക്കളെ, എന്റെ ധാമം ഇങ്ങനെയൊക്കെ ഉള്ളതാണ്, നിങ്ങള് അവിടേക്ക് വരൂ എന്നുള്ള ഒരു സൂചനയാണ്. ഞാൻ തദ്ഭാസയതേ സൂര്യോ, അവിടെ സൂര്യൻ പ്രകാശിപ്പിക്കുന്നില്ല. ഞാൻ ശശാങ്കോ, ചന്ദ്രനും അവിടെ പ്രകാശം തരേണ്ടതില്ല. ഞാൻ പാവക, അഗ്നിയുടെ ജ്വാലയും അവിടെ ആവശ്യമില്ല. യത് ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എവിടേക്ക് പോയാലാണോ പിന്നെ തിരിച്ചു വരവില്ലാത്തത്, അതാണ് എന്റെ ധാമം എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. അവിടെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ ഒന്നും വെളിച്ചം പകർത്തേണ്ടതില്ല അല്ലെ. ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിസ് തന്നെ മതി. അവിടെ പ്രകാശമാനമാണ് ആ തദ്ധാമം. അതാണ് അവിടെ പോയാ യത് ഗത്വാ ന നിവർത്തന്തേ, എവിടേക്ക് ചെന്നാല് പിന്നെ മടങ്ങി വരേണ്ടയോ. തദ്ധാമ പരമം മമ, ആ ധാമമാണ് എന്റെ ധാമം, പരമമായ ധാമം അതാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരില്ല. അവിടെ രാധാകൃഷ്ണന്മാര് നിത്യലീല ആടാണ് അല്ലേ ധാമത്തില്. ആധ്യാത്മിക ലോകത്ത് സ്വാതന്ത്ര്യത്തോടെ വസിക്കാം എന്നാണ് ഭഗവാൻ ഇവിടെ സൂചന നൽകുന്നത്. ഭഗവാന്റെ വാസസ്ഥാനത്തിനെ, ഗോലോക വൃന്ദാവനത്തിനെ സൂചിപ്പിക്കുകയാണ്. പിന്നെ എന്തിനാ അല്ലേ നമ്മൾ ഈ ഭൗതികതയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്? അവിടേക്ക് ചെല്ലാൻ വലിയ ടഫല്ല അല്ലെ, എളുപ്പമാണ്. നമ്മള് പരമധാമം പ്രാപിക്കാൻ ഭഗവാനിലെ ആത്മസമർപ്പണം ചെയ്യാ, അത് മാത്രം മതി. സഹസ്രദള പത്മത്തിലെ ഭഗവാൻ ലീലയാടാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, തദ്ധാമ പ്രവേശനത്തിന് അർഹനാവാം നമുക്ക്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദേവീധാമമാണ്. കൈലാസം, ഹരിധാമം അതിൻ്റെയൊക്കെ മുകളിലായിട്ടാണ് വിഷ്ണുവിന്റെ, അതിലും ഉപരിയാണ് വൈകുണ്ഠം, അതിനു മുകളിലാണ് ഗോലോകം. പ്രകാശമയമാണ് ബ്രഹ്മജ്യോതിസ് കൊണ്ട്. ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് ഇരുട്ടാണ് അല്ലെ. ഭൗതിക ലോകത്തില് സൂര്യചന്ദ്രന്മാരുണ്ടെങ്കിലേ ഉള്ളൂ പ്രകാശം. തമസോമാ ജ്യോതിർഗമയ. ഈ ലോകം ഉണ്ടല്ലോ കുണ്ഠമാണ്. കുണ്ഠം, ഭയം, ടെൻഷൻ അതൊക്കെയാണ് ഈ ഭൗതിക ലോകം. എന്നാലോ വൈകുണ്ഠം അത് അഭയമാണ്. 7ാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന
മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഏറെ എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാണ് അവര്. അങ്ങനെ മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങള്, പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ഉപയോഗിച്ച് അവര് കഠിനാധ്വാനം ചെയ്യാണ്. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നു സമുദ്രവും സമുദ്രത്തിലെ ഒരു തുള്ളി ജലവും പോലെയാണ്. ഭഗവാൻ സമുദ്രാണെങ്കിൽ നമ്മളൊക്കെ സമുദ്രത്തിലെ ഒരു തുള്ളി ജലം. ദാഹമുള്ളവന് ജലം നൽകിയാല് സ്വാദോടെ കഴിക്കും, അല്ലെ, നന്ദിയോടെ. അപ്പൊ നമുക്ക് എത്രയ്ക്ക് അധികം ദുഃഖമുണ്ടോ അത്രയ്ക്ക് സുഖവും നമുക്ക് ഉണ്ടാവും. ഇവിടെ ഏത് വിധേന നോക്കിയാലും ഈ ഭൗതികത അത് പ്രയാസമുള്ളത് തന്നെയാണ്. ധനസമ്പത്തൊക്കെ ഉള്ള ആള് വിചാരിക്കും, ഓ ഇവിടെയാണ് ഏറ്റവും സുഖം എന്ന് വിചാരിച്ച് സുഖിച്ച് ജീവിക്കുക. മൂഢരാണ്, അല്ലെ. എന്നാൽ ആരറിഞ്ഞു അടുത്ത ജന്മം? മിഥ്യാഹങ്കാരത്തിന്റെ കുടുക്കിലാണ് അവരൊക്കെ. ഭഗവാനെ അറിയാൻ ശ്രമിക്കില്ല. അപ്പൊ ഭൗതികതയിലേക്ക് ജീവനെ പിടിച്ചിഴക്കുന്നത് എന്താ? മനസ്സാണ്. മനസ്സ് സത്വഗുണത്തിലാക്കണം. അപ്പോഴേ കർമ്മങ്ങളൊക്കെ നന്നാവും. ഭഗവാന്റെ അംശമായ നമ്മള് സന്തോഷത്തോടെ ഭഗവാനെ സേവിക്കണം. ഭഗവാനെ അറിയാം, നമ്മൾ ഓരോരുത്തരും വളരെ കഷ്ടപ്പാടിൽ തന്നെയാണ് ഇവിടെ ഇരിക്കണേ. സ്വന്തം ധർമ്മത്തെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നു. ഭഗവാന്റെ കാരുണ്യത്താൽ നമ്മെ തിരികെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെ ഭഗവാൻ. എത്ര കാലമിരിക്കുമീനി എന്നും സത്യമോ നമുക്കേതു മാറി ഏതുമൊന്നില്ലല്ലോ എന്നാണ്, അല്ലെ, പൂന്താനം പറഞ്ഞിരിക്കണത്. അപ്പോ എത്രയും പെട്ടെന്ന് ഭഗവത് ധാമത്തിലെത്താനുള്ള വഴികൾ നോക്കുക. അതിനുള്ള എല്ലാ അറിവും ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇപ്പൊ നമ്മുടെ വിരല് കൈയിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുമ്പോ അത് പ്രവർത്തനക്ഷമമാണ്. എന്നാൽ ഒരു വിരല് മുറിഞ്ഞു പോയാലോ പിന്നെ ആ വിരലിനെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ല. അതുപോലെയാണ് ഭഗവാനോട് ചേർന്ന് നിന്നാലാണ് നമ്മൾക്ക് സഫലത ഉണ്ടാവുള്ളൂ. ഇവിടെ കാണിച്ചിരിക്കുന്നത് അഗ്നിയാണ്, അല്ലെ. തീയും ഒരു തീപ്പൊരിയും പോലെയാണ്. ഇത് ഭഗവാനാണെങ്കിൽ നമ്മളൊക്കെ ഒരു തീപ്പൊരികളാ. തീപ്പൊരി ഇങ്ങനെ മുകളിലേക്ക് പോകും തോറും അതിന്റെ അഗ്നിയുടെ ക്വാളിറ്റീസ് ഒക്കെ നഷ്ടപ്പെടും, അല്ലെ. തീയിന്റെ ചൂടും വെളിച്ചം ഒക്കെ നഷ്ടപ്പെടും, അല്ലെ. അത് വെറും വെണ്ണീറായി മാറും. ഭഗവാനിൽ നിന്ന് അകന്നു പോയാല് നമ്മളുടെ സ്ഥിതിയും അങ്ങനെയാണ്. 8 ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനിവാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. എന്താ പറയണേ, ഈ ജീവസത്ത ഇപ്പൊ നമ്മുടെ ശരീരത്തില് ഇരിക്കുന്നുണ്ട് നമ്മുടെ ജീവൻ, അല്ലെ. അത് കാറ്റ് ഗന്ധങ്ങളെ എടുത്തോണ്ട് പോകുന്ന പോലെയാണ് നമ്മളുടെ ഈ ജന്മത്തിലെ ജീവിത സങ്കല്പങ്ങളെ ഒക്കെ കൊണ്ടാണ് ഈ ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനിക്കുക, കുറെ കർമ്മങ്ങളൊക്കെ ചെയ്യുക, അല്ലെ. ആ കർമ്മവാസനകളും ഒക്കെ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്ന പോലെ ആ ജീവിത സങ്കല്പങ്ങളെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സൂക്ഷ്മമായിട്ടുള്ള ഈ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, കർമ്മഭാരം എല്ലാം കൊണ്ടാണ് ഈ ജീവൻ പോകുന്നത്. പിന്നീട് അതിന് മറ്റൊരു ശരീരം കൈക്കൊള്ളാൻ സാധിക്കുകയാണ്. അങ്ങനെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിൽ പോവാണ്. അപ്പൊ ജനിച്ചവരൊക്കെ മരിക്കും, അല്ലെ. മനുഷ്യ ജീവിതം എന്ന് പറയണത്, മനുഷ്യ നരജന്മം നമുക്കിപ്പൊ കിട്ടി. അത് ഒരു റെയിൽവേ ജംഗ്ഷൻ പോലെയാണ്. എന്താ ജംഗ്ഷന്റെ പ്രത്യേകത? അവിടെ നിന്ന് കഴിഞ്ഞാൽ പല സ്ഥലത്തേക്കുള്ള ട്രെയിനുകൾ ഉണ്ടാവും. എവിടേക്ക് പോകണമെങ്കിലും നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് ഇതിപ്പോ കിട്ടിയിരിക്കുന്ന ഒരു ചാൻസ് ആണ്. അടുത്ത ജന്മം നമുക്ക് മൃഗമാവണോ, മനുഷ്യനാവണോ, ദേവീദേവന്മാരാവണോ, അതോ സ്വധാമത്തിനെ തെരഞ്ഞെടുക്കണോ, അതൊക്കെയും ചെയ്യാനുള്ള ഒരു ചാൻസ് ആണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ട്രെയിനില്
ടിക്കറ്റ് എടുക്കാതെ കയറിയാല് ഫൈൻ ഉണ്ടാവും. അതുപോലെ കർമ്മ നിയമമുണ്ട് ഇവിടെ ഭൗതിക ലോകത്തില്. ഭഗവാൻ നിർദ്ദേശിച്ചപ്പോ തരുന്നുണ്ട് നമുക്ക്. അതുപോലെ കർമ്മം ചെയ്യണം. അപ്പോ നമുക്ക് ഈ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കണ ആ സഞ്ചാരത്തിന് ഒരു അറുതി വരുത്താൻ പറ്റും. അതാണ് എണ്ണി എണ്ണി കുറയുന്നിതായുസ്സും മണ്ടി മണ്ടി കരേറുന്നു മോഹവും വിധിച്ചിടുന്ന കർമ്മമോടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്. കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ട് കുതിച്ചിടുന്നു ജീവനും അപ്പോഴേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ആമോദം പൂണ്ടു ചൊല്ലുവിൻ നാമങ്ങൾ, ആനന്ദം പൂണ്ടു ബ്രഹ്മത്തിൽ ചേരുവാൻ. പൂന്താനം നമുക്ക് പറഞ്ഞു തന്നു അല്ലെ ജ്ഞാനപ്പാനയിലൂടെ. കൃഷ്ണം നമാമി കൃഷ്ണം ഭജാമി എന്നാണ്. ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകം. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, ഏതൊക്കെയാ? കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. പിന്നെയും ഇത് തന്നെയാ പണി അല്ലെ? അവിടുന്ന് കാറ്റ് ഗന്ധത്തിനെ വഹിച്ചോണ്ട് പോണ പോലെ എല്ലാ വിഷയവാസനകളും മനസ്സും ബുദ്ധിയും എല്ലാം കൊണ്ടാണ്, കർമ്മഭാരവും കൊണ്ട് ആ ജീവസത്ത മറ്റൊരു ശരീരം സ്വീകരിക്കും. അങ്ങനെ മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത പിന്നെ എന്താ ചെയ്യണേ? മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ എടുക്കുകയാണ്, സ്വീകരിക്കും. അങ്ങനെ അവയിലൂടെ പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളെ എങ്ങനെ ആസ്വദിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനു വേറെ ഭഗവാനെ ഒന്നും അറിയാനൊന്നും അല്ല ശ്രമിക്കണത്. അങ്ങനെ വീണ്ടും വീണ്ടും ജനിക്കുക, മരിക്കുക, ഇത് തന്നെ മതി ജോലി. നമ്മൾ ആത്മാവാണ്. അപ്പോ നമുക്ക് പുനർജന്മത്തെ കുറിച്ച് അറിയുന്നില്ല അല്ലെ? ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, അവയുടെ കർമ്മം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇതൊക്കെ അനുസരിച്ച് എന്തായാലും നമുക്ക് മറ്റൊരു ജന്മം ഉണ്ടാവും. അത് ഏത് തരത്തിലാണ് നമുക്കറിയില്ല അല്ലേ? 10ാമത്തെ ശ്ലോകം. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്യുതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷാ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ചനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. ഇപ്പോ അറവുശാലയില് ഒരു മൃഗം അറക്കപ്പെടുമ്പോഴും അടുത്ത മൃഗം പുല്ല് തിന്നോണ്ടിരിക്കുക. അടുത്തത് തന്റെ ടേണാണ്, അറിഞ്ഞൂടാ അതിന് അല്ലെ? മൂഢരാണ്. അതുപോലെയാണ് ഈ ജീവാത്മാവ്. എങ്ങനെയാണ് ഈ ശരീരം വിട്ടു പോവുക? ഈ ഗുണങ്ങളുടെയൊക്കെ ആകർഷണത്തില് ഏതു തരം ശരീരാണ് ഇനി അനുഭവിച്ചറിയാൻ പോകുന്നത്? ഇതൊന്നും മൂഢരായ നമ്മൾ അറിയണില്ല. അപ്പൊ നമ്മള് ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിയണം അല്ലെ? ഭഗവാൻ നിർദ്ദേശിക്കുന്നുണ്ട്. എല്ലാ അറിവും ഭഗവാൻ പറഞ്ഞു തന്നു. കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുക ഭഗവാനെ കുറിച്ച്. അങ്ങനെ ആ അറിവ് പൂർണ്ണതയിൽ എത്തുമ്പോഴ് നമുക്ക് എല്ലാം മനസ്സിലാവും. ഇങ്ങനെ പോയാൽ നമ്മുടെ അടുത്ത ജന്മം എന്താവും? അതല്ല നമുക്ക് ഭഗവാനിൽ എത്താൻ സാധിക്കോ? നമ്മളിപ്പോ ഏത് ലെവലിലാ, ഏത് തലത്തിലാണ് എത്തിയിട്ടുള്ളത്? പ്രേമഭക്തി വരെ എത്താൻ സാധിക്കണം അല്ലെ? അപ്പോഴാണ് ഭഗവാനെ പരിപൂർണമായിട്ട് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഏത് ലെവലിലാണ് എന്ന് സ്വയം നമ്മള് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കണം. എന്നിട്ട് ഉയരാൻ. ഉദ്ധരേതാത്മനാത്മാനം എന്നാണ്. നമ്മൾ തന്നെ ഉയർത്തണം. അപ്പോ അതിന് ജ്ഞാനികൾക്കേ സാധിക്കും, അറിവുള്ളവർക്കേ അത് സാധിക്കുള്ളൂ. മൂഢന്മാർക്ക് അതൊന്നും അറിഞ്ഞുകൂടാ. ഇപ്പോ മൂഢന്മാര് കരുതും അയാൾക്ക് മരണം ഇല്ല എന്ന്. ബാക്കി ചുറ്റുമുള്ളവരൊക്കെ മരിക്കുന്നുണ്ട്, ഞാൻ മരിക്കില്ല എന്നാ. ഒരു ഇൻസിഡന്റ് പറയട്ടെ. ദില്ലിയിലേക്ക് ഫ്ലൈറ്റ് പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ 2 ഭീകരര് തോക്ക് ചൂണ്ടി എല്ലാവരും കണ്ട് നിലവിളിച്ചു. ഒരാൾക്ക് മാത്രം സന്തോഷം. അയാള് ഒന്നും ഇല്ലാണ്ടിരിക്കുക. പിസ്റ്റൾ ചൂണ്ടിയിട്ട് പറയാ, ഇത് ദില്ലിയിലേക്കല്ല, ഫ്ലൈറ്റ് ലക്നൌവിലാണ് ലാൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു.
അപ്പോഴും ഇയാൾക്ക് വളരെ സന്തോഷം. ബാക്കിയുള്ളവരൊക്കെ പേടിച്ചിട്ട് ഇരിക്കുക, എപ്പോഴാ ഇവര് ജീവൻ എടുക്കുക അറിഞ്ഞൂടാ. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, ലക്നൌവിലേക്കല്ല, കൽക്കട്ടയിലാണ് ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഇവരൊക്കെ പേടിച്ച് വിറച്ചിരിക്കുക. ഒരാൾക്ക് മാത്രം സന്തോഷം. അയാള് പറഞ്ഞു, ഓ, ടിക്കറ്റ് എടുക്കാതെ കൽക്കട്ടയൊക്കെ കാണാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോ ഈ ഭീകരര് തോക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇത് ഫ്ലൈറ്റ് ദുബായിലെ ലാൻഡ് ചെയ്യുള്ളൂ എന്ന് പറയാണ്. അപ്പോഴും എല്ലാവരുടെയും ജീവൻ അപ്പൊ പോയി. ഈ മൂഢനായ ആളോ, അപ്പൊ പാസ്പോർട്ടും വിസയൊന്നും ഇല്ലാതെ തന്നെ ദുബായിലൊക്കെ പോകാലോ എന്ന് പറഞ്ഞ് സന്തോഷിക്കാണ്. ഭീകരരെ എപ്പോഴാ ജീവൻ എടുക്കുക അറിഞ്ഞുകൂടാ അല്ലെ, മനസ്സിലാക്കാനുള്ള കഴിവില്ല, മായാപഹൃതമാണ് അല്ലെ. അതുപോലെയാണ് നമ്മളിപ്പോ ഇവിടെ ജീവിക്കണത്. ഇങ്ങനെ അങ്ങ് പോണ പോലെ പോയാ മതി അല്ലെ. അടുത്ത ജന്മം എന്താവും ഒന്നിനെ കുറിച്ചും ഒരു ചിന്തയില്ല, പേടിയില്ല. അറിവുണ്ടെങ്കിലാണ് പേടി ഉണ്ടാവുള്ളൂ അല്ലെ. മൂഢർക്ക് എന്തിനാ പേടി? ജനിമൃതികളാകുന്ന ചക്രം ജനിക്കുന്നു, വളരുന്നു അല്ലെ, കുറെ കർമ്മങ്ങൾ ചെയ്യുന്നു, ക്ഷീണിക്കുന്നു അല്ലെ, ക്ഷയിക്കുന്നു, മരിക്കുന്നു, വീണ്ടും വേറൊരു ശരീരം കിട്ടുന്നു. എപ്പോഴും മനുഷ്യ ശരീരം തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. 11ാമത്തെ ശ്ലോകം. യദന്തോ യോഗിനശ്ചൈനം പശ്യന്തി ആത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ഭഗവാനെയൊക്കെ അറിഞ്ഞവര്, ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം ലഭിച്ചവര്, അതിനായിട്ട് എപ്പോഴും പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഇത് വ്യക്തമായി കാണാൻ സാധിക്കും. ഇപ്പൊ എന്റെ ലെവൽ എന്താണ്, അടുത്തത് എന്റെ പോക്ക് എങ്ങോട്ടാണ്, ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ സാധിക്കില്ല. 12. യദാദിത്യഗതം തേജോ ജഗദ്ഭാസയദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. ഇപ്പൊ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികള് പറയാണ്. പ്രപഞ്ചത്തിലെ അന്ധകാരമൊക്കെ നീക്കാൻ ഒരേ ഒരു സൂര്യൻ മതിയാവും അല്ലെ. അങ്ങനെ ഈ പ്രപഞ്ചത്തെ ശോഭായമാനമാക്കുന്ന സൂര്യന് തേജസ് എവിടുന്നാ കിട്ടിയേ? ഭഗവാനിൽ നിന്ന്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും ഭഗവാനിൽ നിന്ന് തന്നെയാണ് വന്നത്. ഇപ്പൊ പാല് കിട്ടുന്നുണ്ട്. പാല് എവിടുന്നാ? പശുവിന് എങ്ങനെയാ പാലുണ്ടാവുക? പുല്ലൊക്കെ കഴിക്കണം അല്ലെ. പുല്ല് എവിടുന്നാ ഉണ്ടാവുക? മഴ മൂലം. അപ്പൊ മഴ എവിടുന്നാ ഉണ്ടാവണേ? സമുദ്രം വേണം അല്ലെ അതിന്. ഈ സമുദ്രം നിറയ്ക്കണത് ആരാണ്? അപ്പോ ലാസ്റ്റ് എത്തിച്ചേരുന്നത് ഭഗവാനിൽ തന്നെയാണ് അല്ലെ. അതുപോലെയാണ്. അപ്പോ ശ്രീല പ്രഭുപാദ് പറയും, ഒരു സിമന്റ് കമ്പനി ഉടമ പ്രഭുപാദിനെ കാണാൻ വന്നു. അപ്പോ എന്താ, എന്റെ കമ്പനിയുടെ പേര് ഇന്നതാണ്, വീട്ടുപേര് എങ്ങനെ വെച്ചിട്ട് പറഞ്ഞു. അപ്പോ പ്രഭുപാദ് പറഞ്ഞു, നീ കള്ളനാണ് എന്ന് പറഞ്ഞു. അപ്പോ എന്താണ് അങ്ങനെ അങ്ങ് പറയണത് ചോദിക്കുകയാണ്. ചോദിച്ചു, എന്തൊക്കെ റോ മെറ്റീരിയൽസാ നീ ഉപയോഗിക്കണേ? പറഞ്ഞു, പാറയുടെ പൊടി, അങ്ങനെയുള്ള മറ്റു വസ്തുക്കൾ, അതൊക്കെ എവിടുന്നാ കിട്ടണേ? നീ ഉണ്ടാക്കിയതാണോ? അല്ല, അതൊക്കെ ഇവിടെ പ്രകൃതിയിൽ നിന്ന് കിട്ടണതാണ്. അപ്പൊ അതൊക്കെ ഭഗവാനാൽ നൽകപ്പെട്ടത്. അതൊക്കെ എടുത്തിട്ട് നീ നിന്റെ പേരില്, നിന്റെ വീട്ടുപേരില് കമ്പനി അല്ലേ, അപ്പൊ നീ കള്ളനാണ് എന്ന് പറയാണ്. അപ്പൊ പറയും, ഞാൻ ജന്മാഷ്ടമിക്ക് ദക്ഷിണയൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് പറയാ. എന്നാ നീ ചെറിയ കള്ളൻ എന്ന്. അപ്പൊ നമ്മള് എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. നമ്മുടെ ഈ ചുറ്റും കാണുന്നത് ഒന്നും നമ്മൾ ഉണ്ടാക്കിയതല്ല. നമ്മുടെ ശരീരം പോലും ഭഗവാന്റേതാണ് എന്ന് കരുതിയിട്ട് വേണം നമ്മൾ എല്ലാ പ്രവൃത്തിയും ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. 13. ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവാ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപോകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു.
അപ്പൊ ഭഗവാന്റെ തേജസ് പറഞ്ഞു അല്ലെ, സൂര്യചന്ദ്രന്മാരുടെയും അഗ്നിയുടെയും ഒക്കെ പ്രകാശം. ഇനി ഭഗവാന്റെ ഓജസ് അതിനെ പറ്റി പറയാണ്. ഓരോ ഗ്രഹത്തിലും ഉൾപോകിയിട്ട് അവയെ ഭ്രമണപഥത്തിൽ ശരിയായിട്ട് നിലനിർത്തുന്നത് ഭഗവാൻ. അതുപോലെ ഞാൻ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും രസം പകരുന്നു എന്നാണ്. സസ്യങ്ങൾക്കൊക്കെ ഈ എന്താ പറയാ, ഓരോ ഗുണങ്ങളുണ്ട് അല്ലെ, ഔഷധ മൂല്യങ്ങളുള്ള സസ്യങ്ങള്, ഫലങ്ങള് ഒക്കെ ഉണ്ട്. അതിനൊക്കെ ഈ ചന്ദ്രന്റെ നിലാവ് കൊണ്ടാണ്, നിലാവിൽ നിന്നാണ് അതിനൊക്കെ ഔഷധികൾ ലഭിക്കുന്നത്. ഇതെല്ലാം ഭഗവാന്റെ ഓജസ്സാണ് അല്ലേ. ഇതൊക്കെ പരമപുരുഷന്റെ അധിനിവേശത്തിലാണ് ഓരോന്നിനും ഉചിതമായിട്ടുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ള ആവിഷ്കാരം ഉണ്ടാവുന്നത്. സസ്യത്തിന് ഔഷധ ശക്തി ചന്ദ്രപ്രകാശത്തിലൂടെ ഭഗവാൻ നൽകുകയാണ്. അപ്പോ ഇതൊക്കെ നമ്മൾ മനസ്സിലാവണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? ഉള്ളൂര് പ്രേമസംഗീതത്തിൽ പറഞ്ഞ പോലെ പരാപരാത്മൻ ഭക്തി അഭിഗമ്യൻ ഭവാനയാർ കാൺമൂ ചരാചര പ്രേമാഞ്ജലിയ ചക്ഷുസില്ലാഞ്ഞാൽ. അല്ലേ, ആ പ്രേമഭക്തിയാകുന്ന അഞ്ജനം കണ്ണിലെഴുതണം, എന്നിട്ട് നോക്കണം. അപ്പോഴാണ് പരാപരാത്മൻ ഭക്തി അഭിഗമ്യൻ ഭവാനെ ആർ കാൺമൂ ചരാചര പ്രേമാഞ്ജനമെഴുതിയ ചക്ഷുസില്ലാഞ്ഞാൽ. ആ ഒരു അകക്കണ്ണുണ്ടെങ്കിലേ ആ ഭഗവാന്റെ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം അല്ലേ, സർവശക്തനായ ആ ഭഗവാന്റെ ശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ്, ഇതൊക്കെ ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോ എത്ര ബ്യൂട്ടിഫുൾ ആണ് അല്ലെ, ഓരോ പൂക്കളും എല്ലാം. ഇതൊക്കെയും ഭഗവാന്റെ ഓജസ്സാണ്. 14 അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. ഭഗവാൻ വൈശ്വാനരൻ എന്ന് പറഞ്ഞ ജഠരാഗ്നിയാണ്. ദഹനത്തിന് സഹായിക്കുന്നത് അഗ്നി, ജഠരാഗ്നി, വൈശ്വാനരൻ, അത് ഭഗവാനാണ് എന്നാണ്. അപ്പോ സകല ജീവികളുടെ ഉള്ളിലും വേണം അത്. എന്നാലാണ് കഴിക്കുന്ന ആഹാരം ശരിയായിട്ട് ദഹിക്കണം അല്ലെ. അത് ഈ പഞ്ചപ്രാണനുണ്ട് ഓരോരുത്തരുടെയും ശരീരത്തില്. ആ വായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കണു. ഏതോ 4 വിധം ആഹാരം? ചവച്ച് കഴിക്കണത്, നക്കി കഴിക്കണത്, ലിക്വിഡ് ആയിട്ടുള്ളത്, പിന്നെയോ വിഴുങ്ങുന്നത്. അങ്ങനെയൊക്കെ 4 തരം ഭക്ഷണവും ദഹിപ്പിക്കുന്നത് ഈ ജഠരാഗ്നി വൈശ്വാനരൻ ആണ്. അപ്പോ ഭഗവാന്റെ ഓരോ ശക്തികളാണ് നമ്മൾ കാണുന്നത് അല്ലെ. അപ്പോ പ്രഭുപാദിന്റെ അടുത്ത് അദ്ദേഹത്തിന് നിരവധി ക്വസ്റ്റ്യൻസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ പല വലിയ പാരംഗതരൊക്കെ വന്നിട്ട് വാദപ്രതിവാദങ്ങളൊക്കെ അദ്ദേഹത്തോട് നടത്തും. ഇപ്പൊ ചോദിക്കും, പ്രഭുപാദ് ചോദിക്കും, ആരാണ് ഭഗവാൻ എന്ന് ചോദിക്കുമ്പോ ആർക്കും വ്യക്തതയില്ല ഒരു ഉത്തരം പറയാന്. ആരും പറഞ്ഞില്ല. പക്ഷെ ഒരു കുട്ടി പറഞ്ഞു, കൃഷ്ണ ഈസ് സുപ്രീം പേഴ്സണാലിറ്റി ഓഫ് ഗോഡ് ഹെഡ് എന്ന് ഒരു കുട്ടിക്ക് പറയാൻ പറ്റി. അതാണ്. അപ്പൊ മറ്റുള്ളവർക്കൊക്കെ സംശയങ്ങൾ മാറണില്ല അല്ലെ ഭഗവാനെ കുറിച്ച്. ഭഗവാന്റെ ആ എന്താ പറയാ ഇൻകൺസീവബിൾ ആയിട്ടുള്ള ആ പൊട്ടൻസി അത് ഒരാളും ശരിയായിട്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ആമോദം പൂണ്ട് ചൊല്ലുവിൻ നാമങ്ങൾ, ആനന്ദം പൂണ്ട് ബ്രഹ്മത്തിൽ ചേരുവാൻ അല്ലെ. നാമജപം തന്നെയാണ് നമ്മൾക്ക് മാർഗമുള്ളൂ. 15ാമത്തെ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു ശ്ലോകാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദ വിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. ഭഗവാൻ പറഞ്ഞു തരികയാണ് അല്ലെ. സർവജീവികളുടെയും ഹൃദയത്തിൽ വാഴുന്നത് ഭഗവാനാണ്. സ്മരണ, ജ്ഞാനം, മറവി ഇതെല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. എല്ലാ വേദങ്ങളിലൂടെയും
അറിയേണ്ടത് ഭഗവാനെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഭഗവാനാണ്. ആത്മാവിന്റെ പോഷണം അതൊക്കെയും ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനാണ് അല്ലെ. ഉള്ളില് എല്ലാവരുടെയും അന്തര്യാമിയായിട്ട് ഹൃദയ ഗുഹയില് ഭഗവാൻ ഉണ്ട്. 16ാമത്തെ ശ്ലോകം. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യതേ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. രണ്ട് ടൈപ്പ് പുരുഷന്മാരുണ്ട് അത്രേ. തെറ്റു പറ്റുന്നവരും ഉണ്ട്, തെറ്റു പറ്റാത്തവരും ഉണ്ട്. അപ്പോ ഭൗതിക ലോകത്തില് ഈ ലോകത്തിലുള്ള എല്ലാവരും തെറ്റു പറ്റുന്നവര് തന്നെയാ. എന്നാലോ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് ഒരിക്കലും തെറ്റു പറ്റില്ല എന്നാണ്. ഇപ്പൊ ഇവിടെ അർജുനനും ദ്രോണാചാര്യരുമാണ് അല്ലെ. പക്ഷിയുടെ കണ്ണിലേക്ക് അമ്പെയ്യാൻ അത്ര ഏകാഗ്രതയുള്ള കുട്ടി അല്ലെ. 17ാമത്തെ ശ്ലോകം. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്യവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോകുന്നു. 2 ടൈപ്പ് ജീവാത്മാക്കളുണ്ട്, ഭൗതിക ലോകത്തിലും ആധ്യാത്മിക ലോകത്തിലും. ഇതൊന്നും അല്ലാതെ ഈ പുരുഷന്മാരുടെ 2 ടൈപ്പ് പുരുഷന്മാര്. പരമപുരുഷനായിട്ട് ഒരാളുണ്ട്, പരമാത്മാവ്, അവ്യയൻ, നാശമില്ലാത്ത ആ ഭഗവാൻ ഈ 3 ലോകങ്ങളിൽ അന്തർഗതനായിട്ട് അവയെ പുലർത്തി പോരുന്ന ഭഗവാനാണ്. അപ്പോ ഭഗവാനെ അറിയാൻ സാധിക്കണം അല്ലെ. അന്തരാത്മാവിനെ അറിയാനാവണം. അപ്പോഴാ ശാന്തി കിട്ടുക. നമ്മൾ പീസ് ഫോർമുല പഠിച്ചു. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി അല്ലെ. 9:34 എത്ര 5:29 അല്ലെ. 5:29 നമ്മൾ പഠിച്ചു. പീസ് ഫോർമുല ആയിട്ടുള്ള ആ ശ്ലോകം പഠിച്ചു. അപ്പോ ഭഗവാനാണ് അവ്യയനായിട്ടുള്ള ഭഗവാൻ, പരമപുരുഷനായിട്ട് 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ നിലനിർത്തുന്നത് ഭഗവാൻ തന്നെയാണ്. 18ാമത്തെ ശ്ലോകം. യസ്മാത് അക്ഷരമതീതോഹമക്ഷരാദഭിജോത്തമ അധോസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. ആരാണ് പുരുഷോത്തമൻ? ഭഗവാൻ കൃഷ്ണനാണ് അല്ലെ. ഇന്ദ്രിയാതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. ക്ഷരം എന്ന് വെച്ചാൽ നാശമുള്ളത്, അക്ഷരം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തത്, ക്ഷയിക്കാത്തത്. അതീതനാണ് അല്ലെ, സർവശ്രേഷ്ഠനാണ്. അതുകൊണ്ട് ലോകരും വേദങ്ങളും ഒക്കെ എന്നെ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുകയാണ് അല്ലെ. ആരാ പുരുഷോത്തമൻ? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പൊ ഇവിടെ നോക്കൂ, എല്ലാവരും അല്ലെ ഇത് വത്സസ്തേയം എന്നുള്ളതാണ്. എന്ന് വെച്ചാ ബ്രഹ്മമോഹന ലീലയാണ് എന്ന്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കഥയാണ് അല്ലെ. ബ്രഹ്മാവ് പശുക്കുട്ടികളെയൊക്കെ മറച്ച കഥയാണ് ശ്രീമദ് ഭാഗവതത്തിലെ. എന്നിട്ട് ബ്രഹ്മാവ് ഒരു വർഷത്തിന് ശേഷം വന്ന് നോക്കുമ്പോ എന്താ, എല്ലാം വിഷ്ണുമയമായിട്ട് കാണുകയാണ് അല്ലെ. അതാണ് ഇവിടെ. ഇത് ഗരുഡാരൂഢനായിട്ട് ഭഗവാൻ നമ്മളെ രക്ഷിക്കാൻ ഇവിടെ നിൽക്കുകയാണ്. 19. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. പുരുഷോത്തമൻ എന്ന് വേദങ്ങൾ പറയുന്നത് ഭഗവാനെയാണ് അല്ലെ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് ഞാൻ എന്ന് നിസ്സംശയം അറിയുന്നവര് എല്ലാം അറിയുന്നവരാണ്. അവരുടെ അറിവ് പരിപൂർണമായി കഴിഞ്ഞു. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കും. ഭഗവാനാണ് സർവ ലോകമഹേശ്വരൻ, സർവജ്ഞൻ എന്നറിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചിന്തിക്കേണ്ടതില്ല അല്ലെ. ഭഗവത് സേവനത്തിൽ മുഴുക പൂർണ്ണമായിട്ട്, അതേ ചെയ്യേണ്ടതുള്ളൂ.
ഇപ്പോ പുരുഷോത്തമനാണ്. വേദങ്ങളൊക്കെ പറയുന്നു ഭഗവാനെ ഉത്തമ പുരുഷൻ എന്ന്. ഭഗവാനെ അറിയുന്ന ആള് എല്ലാ വേദങ്ങളും മനസ്സിലാക്കി എന്നാണ് പറയുക. ഉത്തമ വൈഷ്ണവൻ, പരിപൂർണ ജ്ഞാനം സിദ്ധിച്ച ആളായിരിക്കും. കൃഷ്ണാവബോധം ഉണ്ടാവും. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായിട്ട് ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക, ഭഗവത് സേവനം അനുഷ്ഠിക്കുക, അതാണ് വേണ്ടത്. ഭഗവാനെ മനസ്സിലാക്കാത്തവര് ബുദ്ധിമാൻ എന്ന് അംഗീകരിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവര് 20ാമത്തെ ശ്ലോകം. ഇതി ഗുഹ്യതമം ശാസ്ത്രമിതമുക്തം മയാ നഖ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത അനഘ എന്നാണ് ഇവിടെ വിളിച്ചത്. അനഘൻ എന്ന് പറഞ്ഞ പാപരഹിതൻ. ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. എല്ലാ ജ്ഞാനവും ഭഗവാൻ നൽകി അല്ലെ. ഏതു മാർഗം വേണം എന്ന് ഇനി നമുക്ക് തീരുമാനിക്കാം. ഭൗതികത എന്ന് പറയുന്നത് സ്ഥിരമായതല്ല. ആധ്യാത്മികത അതാണ് പെർമനന്റ് ആയത്. വേദാന്ത സാരം എന്താണ്? ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, ഈ അറിവൊക്കെ നേടിക്കഴിഞ്ഞാല് ഭഗവാനിലെത്താം. പിന്നെ ഹരിനാമം ജപിക്കുക. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനമൊക്കെ നടക്കുന്നത്. ഈ ഭൗതികത സ്ഥിരമല്ല അല്ലെ. ആധ്യാത്മികതയിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ജനിക്കുക, പുനർജന്മമാണ്. ഇപ്പൊ വേദാന്ത സാരം ഒക്കെ അറിഞ്ഞ് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിഞ്ഞ് ഭഗവത് സേവനത്തിൽ മുഴുകുക, അതാണ് നമ്മുടെ കടമ. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാവുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയാം. ആധ്യാത്മികമായൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്നു തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. സുദാമ കൃഷ്ണൻ. പുരുഷോത്തമൻ ആണ് അല്ലേ ഭഗവാൻ. പുരുഷോത്തമ യോഗം എന്നുള്ള അധ്യായം നമ്മൾ കണ്ടു. അപ്പൊ പുരുഷോത്തമ ധാമമുണ്ട്. അതേതാണ് എന്നറിയാമോ? അത് നമുക്കൊന്ന് നോക്കാം. ശംഖക്ഷേത്രം എന്ന് പറയുന്ന ഇന്ദ്രദ്യുമ്ന രാജാവ് ഭരിച്ചിരുന്ന നഗരം. അപ്പൊ അവിടുത്തെ രാജാവിന് നീലമാധവനെ സ്വപ്നം കാണും. നീലമാധവൻ എന്നൊരു മൂർത്തി ഉണ്ട്. എവിടെയാണെന്നറിയില്ല, ആരും കണ്ടിട്ടില്ല. പക്ഷേ സ്വപ്നത്തില് രാജാവ് കാണാറുണ്ട്. ആ വിഗ്രഹം ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോ മന്ത്രിയുണ്ട്, വിദ്യാപതി എന്നുള്ള ബ്രാഹ്മണനാ മന്ത്രി. പറഞ്ഞു, ഞാൻ നീലമാധവനെ കണ്ടെത്തി തരാം എന്ന് പറഞ്ഞ് അതിനു ആരംഭിച്ചു. അപ്പോ അദ്ദേഹം പല പല സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചു പോയി. ഇപ്പൊ ശബര എന്ന് പറഞ്ഞ വനവാസികളുടെ അവർക്ക് അറിയാം ഇതിനെക്കുറിച്ച് എന്ന് അയാൾ മനസ്സിലാക്കി, മന്ത്രി. എന്നിട്ട് അവരുടെ കൂടെ കുറെ നാൾ താമസിച്ചു. എന്നിട്ട് ഗ്രാമത്തലവന്റെ മകളെ വിവാഹം കഴിച്ചു. അപ്പോ രാത്രി ആരും അറിയാതെ ഈ ഗ്രാമമുഖ്യൻ എവിടെയോ പോകുന്നുണ്ട്. രാവിലെ തിരികെ വരുമ്പോഴ് നല്ല സുഗന്ധം ഉണ്ടാവും. അപ്പൊ ചോദിച്ചു, പത്നിയുടെ അടുത്ത് ചോദിച്ചു, അച്ഛൻ എവിടെയാ പോകുന്നത് എന്ന്. പറഞ്ഞു, അത് പറയില്ല, രഹസ്യാണ് പറഞ്ഞു. അങ്ങനെ കുറെ തവണ ചോദിച്ചപ്പോ പറഞ്ഞു, അച്ഛൻ നീലമാധവനെ പൂജിക്കാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്കും ഒന്ന് കാണാൻ സാധിച്ചു തരണം എന്ന് പറഞ്ഞു. അത് പറ്റില്ല എന്ന് പറഞ്ഞു. കുറെ നിർബന്ധിച്ചു. പിന്നെ അച്ഛനോട് പറഞ്ഞു. അപ്പോ കണ്ണ് കെട്ടിയിട്ട് കൊണ്ടുപോകാം എന്ന് സമ്മതിച്ചു. അപ്പോ ഇദ്ദേഹം വിദ്യാപതി ബുദ്ധിമാനാ. അപ്പൊ പോകുന്ന വഴി കുറെ കടുക് അങ്ങനെ കയ്യിൽ എടുത്തു. പോകുന്ന വഴിയൊക്കെ കടുക് ഇട്ടോണ്ട് പോയി. മഴക്കാലാണ്, വേഗം മുളയ്ക്കും അതെ അല്ലെ. അങ്ങനെ അവിടെ ചെന്നു നീലമാധവനെ കണ്ടു. സുന്ദരമായിട്ടുള്ള രൂപം, കണ്ണെടുക്കാൻ തോന്നണില്ല. അങ്ങനെ തിരികെ വന്ന് രാജാവിന്റെ അടുത്ത് പറഞ്ഞു, നീലമാധവനെ ഇപ്പൊ തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് സൈന്യം ഒരുമിച്ച് രാജാവ് ചെല്ലാണ്.
എന്നാലോ അവിടെ എത്തിയപ്പോ വിഗ്രഹം കാണാനില്ല. എല്ലാവർക്കും വിഷമായി. അപ്പോ ഈ വിദ്യാപതിക്ക് കുറെ ദേഷ്യായി. ഈ ഗ്രാമമുഖ്യൻ പറഞ്ഞു, നീ കാരണത്താലെയാണ് എന്ന്. അങ്ങനെ നീലമാധവൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, ഇനി എന്നെ അന്വേഷിക്കണ്ട, ഞാനിവിടെ ഉണ്ടാവില്ല. സമുദ്രത്തിലെ 3 തടിക്കഷ്ണം കാണാനാവും. ചക്രം, താമര, അനന്തൻ ഒക്കെ അടയാളങ്ങളായിട്ടുള്ള തടികൾ ഉണ്ടാവും. അതെടുത്തിട്ട് വിഗ്രഹം നിർമ്മിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ കുറെ കാത്തിരുന്നു. സമുദ്രത്തിൽ ഇങ്ങനെ പറഞ്ഞ 3 തടിക്കഷ്ണങ്ങള് ഒഴുകി വന്നു. അങ്ങനെ അതെടുത്തിട്ട് വിഗ്രഹം നിർമ്മിക്കാൻ ആരംഭിച്ചു. ശില്പികൾക്ക് ആർക്കും നിർമ്മിക്കാൻ പറ്റണില്ല. അവരുടെ ഉള്ളിയൊക്കെ ഒടിഞ്ഞു പോവാ. പിന്നെ വിശ്വകർമാവ് വന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. 21 ദിവസം വേണം എനിക്ക്. എന്നെ ആരും ശല്യപ്പെടുത്തരുത്, എന്റെ മുറിയൊന്നും ആരും തുറക്കരുത് എന്ന് അതൊക്കെ എഗ്രി ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. അകത്ത് നിന്ന് ശബ്ദമൊന്നും കേൾക്കണില്ല. അപ്പൊ രാജാവ് ബലം പ്രയോഗിച്ച് തുറക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോ എന്താ, അപൂർണമായിട്ടുള്ള മൂർത്തികള് 3 ശില്പിയൊന്നും അവിടെ ഇല്ല. അപ്പൊ രാജാവ് വിഷമിച്ചു, ഞാൻ ബുദ്ധിമോശം കാണിച്ചുവല്ലോ എന്ന്. ഇത് നോക്കുമ്പോ എന്താ, ജഗന്നാഥ്, ബലരാമൻ, സുഭദ്ര 3 മൂർത്തികള് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോ വിഷമായി. അങ്ങനെ ഇരിക്കുമ്പോ ഭഗവാന്റെ സ്വപ്ന ദർശനം. വിഷമിക്കണ്ട, ഞാൻ ഈ രൂപത്തിൽ വരാൻ തന്നെയാണ് ആഗ്രഹിക്കണത്. ആനന്ദഭാവമാണ് എൻ്റെ എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് ഭീമാകാരമായിട്ടുള്ള ക്ഷേത്രം പണി കഴിപ്പിച്ചു. അങ്ങനെ ഇന്ദ്രദ്യുമ്ന രാജാവ് പറഞ്ഞു, പ്രതിഷ്ഠയ്ക്ക് ബ്രഹ്മാവിനെ തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ബ്രഹ്മാവിനെ വിളിക്കാൻ പോയി. അങ്ങനെ തിരിച്ചെത്തിയപ്പോഴേക്കോ ഇവിടത്തെ യുഗങ്ങൾ കഴിഞ്ഞിരുന്നു. ബ്രഹ്മലോകത്തേക്ക് എത്തിക്കഴിഞ്ഞ് തിരിച്ചു വരാൻ അല്ലെ, ബ്രഹ്മാവിന്റെ ആ കാലയളവ് സമയം വളരെ വലുതാണ് നമ്മളെ അപേക്ഷിച്ച്. അപ്പൊ ഇവിടത്തെ പോയി വരുന്ന വേളയായപ്പോഴേക്കും ഇവിടെ യുഗങ്ങൾ എത്രയോ കഴിഞ്ഞു. ക്ഷേത്രമൊക്കെ മണ്ണിനടിയിലായി. അങ്ങനെ കാലമാധവൻ എന്നുള്ള രാജാവായിരുന്നു അപ്പൊ അവിടെ ഭരിച്ചുകൊണ്ടിരുന്നേ. അദ്ദേഹം കുതിരപ്പുറത്ത് പോകുന്ന വേളയില് കുതിര ഒരു ചക്രം തട്ടി വീഴാണ്. അപ്പൊ അവിടെ നോക്കിയപ്പോഴ് അവിടെ ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടം. അങ്ങനെ ആ ക്ഷേത്രം കണ്ടെടുത്തു, പുനഃസ്ഥാപിച്ചു. അപ്പോഴാണ് ഇന്ദ്രദ്യുമ്ന രാജാവ് തിരിച്ചെത്തണത്. അദ്ദേഹത്തിനൊന്നും ആരും അറിയില്ല, യുഗങ്ങളെ കഴിഞ്ഞിരിക്കണു. പക്ഷെ ഒരു കാക്ക സാക്ഷി പറഞ്ഞു, അതെ, ഈ രാജാവാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന്. അങ്ങനെ പിന്നീട് ബ്രഹ്മാവും എത്തി പ്രതിഷ്ഠ നടത്തി. അപ്പോ വളരെ വിസ്മയം, അത്ഭുതങ്ങളൊക്കെ ഇന്നും നടക്കുന്ന ക്ഷേത്രാണ് അത്. ക്ഷേത്ര ഗോപുരത്തിന്റെ മീതെ സുദർശന ചക്രമുണ്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, ആ ചക്രം കാണുന്നത് തന്നെ ഭഗവാനെ കണ്ട ഫലമാണ്. എവിടെ നിന്ന്, ആ ടൗണിൽ എവിടെ നിന്ന് നോക്കിയാലും ആ ചക്രം നമ്മളെ ഫേസ് ചെയ്യുന്നതായിട്ടാ തോന്നാം. പിന്നെ അതിന്റെ മുകളില് കൊടിയുണ്ട്, പതാക. അത് കാറ്റിന് വിപരീതമായിട്ടാ അത് പറക്കുക. സിംഹദ്വാരം എന്നുള്ള കിഴക്കേ ഗോപുരമുണ്ട്. ദേവഗണങ്ങൾ പോലും വന്ന് ദർശനമെടുക്കുന്നുണ്ട് ഇന്നും എന്നാണ്. ഇപ്പോ കടലിരമ്പല് കേൾക്കാം എല്ലായിടും. പക്ഷെ മതിൽക്കകത്ത് കടന്നാല് കേൾക്കില്ല. എന്താ കാരണം? കുഞ്ഞു പെങ്ങള് സുഭദ്രയ്ക്ക് കടലിരമ്പല് പേടിയാ, അതുകൊണ്ട്. പിന്നെ തിരുപ്പള്ളിയിലാണെങ്കിലോ മഹാത്ഭുതങ്ങളാ. 7 പാത്രം ഒന്നിനു മുകളിൽ ഒന്നായി വെച്ചിട്ടാണ് നൈവേദ്യം തയ്യാറാക്കുക. അതില് ഏറ്റവും ആദ്യം വെന്ത് കിട്ടുക ഏറ്റവും മുകളിലെ പാത്രത്തിലെ നിവേദ്യമാണ്. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളാണ് അവിടെ. ഇന്നിപ്പോ 2000 പേര് വന്നാലും 2 ലക്ഷം പേര് വന്നാലും എല്ലാവർക്കും കൊടുക്കാനുള്ള അത്രയ്ക്ക് പ്രസാദം അവിടെ ഉണ്ടാവും. ഒട്ടും വേസ്റ്റ് ആവൂല്ല. അങ്ങനെയുള്ള പല പല അത്ഭുതങ്ങൾ ഇന്നും നടക്കുന്ന പുരി ജഗന്നാഥ ക്ഷേത്രം, അതാണ് പുരുഷോത്തമധാമം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.
മാതാജി ഇവിടെ അരയാൽ വൃക്ഷത്തിനെ പറ്റി പറഞ്ഞതൊന്നുകൂടെ പറയാമോ? അരയാൽ വൃക്ഷം അത് ആ ആധ്യാത്മികമായിട്ടുള്ള വൃക്ഷത്തിന്റെ ഒരു ഛായ മാത്രാണ് ഈ ഭൗതികതയിൽ കാണുന്ന തലകീഴായിട്ടുള്ള അശ്വത്ഥ വൃക്ഷം. അതിന്റെ എന്തൊക്കെയാ പ്രത്യേകതകൾ പറഞ്ഞ ഈ വൃക്ഷത്തിന് ഒരിക്കലും നാശമില്ല. എങ്ങനെ? കാമ്യകർമ്മങ്ങള് നമ്മള് ഈ ജീവാത്മാക്കള് കാമനയോടെ കർമ്മങ്ങൾ ചെയ്യും തോറും ഈ വൃക്ഷത്തിന് പരിപോഷണം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് എന്താ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണേ? ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഭൗതിക ലോകമാകുന്ന ഈ വൃക്ഷത്തിന് അതിരുകൾ ഉണ്ടാവില്ല. ഇതിൽ ആസക്തരായവർക്കോ, ഈ ഭൗതികതയിൽ ആസക്തരായവർക്ക് ഇതിൽ നിന്ന് മോചനയില്ല. ഇതിന്റെ ഇലകൾ വേദങ്ങളാണ്. ഈ വൃക്ഷത്തെ മനസ്സിലാക്കുന്നവനാണ് വേദജ്ഞൻ, എല്ലാ അറിവുകളും ഉള്ളവൻ എന്നാണ്. മാതാജി, ആ വൈശ്വാനൻ എന്നല്ല ഈ ജഡരാഗ്നിന്റെ ബന്ധപ്പെട്ട പേര്? അതെ, വൈശ്വാനരൻ. അതാണ് ദഹനാഗ്നി, ജഠരാഗ്നി എന്നൊക്കെ പറയും. ജഡരാഗ്നി. അല്ല അനകനോ അനികൻ എന്തോന്നും പറഞ്ഞില്ലേ മാതാജി? അനഘ. അനക. ആ, പാപരഹിതൻ. പാപരഹിതൻ അല്ലേ? ആ, അഘം എന്ന് വെച്ചാ പാപം. അനഘൻ എന്ന് പറഞ്ഞ പാപമില്ലാത്ത. അനക അല്ലേ? അനഘ. ആ ആ. അതേപോലെ ഒരു ഡൗട്ട് വിഷയം 9ാമത്തെ ചാപ്റ്റർ ആയിരുന്നു. ആ, ചോദിച്ചോളൂ. അറിയാൻ പറ്റുമോ? ആ, പിന്നെന്താ. മാതാജി. ആ മാതാജി. ആ, പറയൂ, ചോദിച്ചോളൂ. 9ാമത്തെ ചാപ്റ്ററിൽ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്വസ്റ്റ്യൻ അല്ല, ഒരു ഡൗട്ട്. ആ, ചോദിക്കൂ. അതായത് 9:5 പറയുന്നത്, ഓ, സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ആ, പ്രപഞ്ചം. ഭഗവാൻ ആ, എന്താണ് സംശയം? എല്ലാ സൃഷ്ടിയിലും എല്ലാ മനുഷ്യരിലും ഭഗവാന്റെ അംശമുണ്ട്, ജീവാത്മാവിലുണ്ട്. ഉണ്ട്. പിന്നെ ഭഗവാൻ എന്താ ഇങ്ങനെ പറഞ്ഞേ? എല്ലാത്തിന്റെയും ഉത്ഭവം ഭഗവാനാണ്. എല്ലാത്തിലും ഭഗവാന്റെ അംശം കുടികൊള്ളുന്നുണ്ട്. ഭഗവത് അംശമായിട്ട് ജീവാത്മാവ്, പരമാത്മാവ് കുടികൊള്ളുന്നുണ്ട്. എന്നാൽ ഭഗവാൻ ഇതിനോടൊന്നും അറ്റാച്ച്മെന്റ് ഇല്ല എന്നാണ്. അത് നമ്മള് ഭഗവാന്റെ 6 ഗുണങ്ങള് പരിപൂർണതയിലില്ല. അതിലൊരു വിരക്തി ഉണ്ട്, ഒരു ഗുണം. വൈരാഗ്യം, വിരക്തി ഒരെണ്ണം ഉണ്ട്. ഭഗവാൻ ഒന്നിനോടും അറ്റാച്ച്ഡ് അല്ല. ഭഗവാൻ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. പക്ഷെ ഭഗവാൻ ഇതിനോടൊന്നും ബന്ധപ്പെടുന്നില്ല എന്നാണ്. വ്യക്തമുണ്ടോ? മനസ്സിലായി. മാതാജി, മുത്തും മാല കോർക്കുന്നത് പോലെ. ഉണ്ട് ഉണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാല്, ഭഗവാൻ ഇല്ലെങ്കിൽ ഈ പ്രകൃതിക്ക് അതിന്റെ ശരിക്കുള്ള സെറ്റിലാവില്ല, ശരിക്കുള്ള നിലനിൽപ്പില്ല. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആണ് പറഞ്ഞിരിക്കുന്നത്. ഈ നൂലിന്മേലെ മണികൾ കോർത്ത് ഒരു മാലയായിട്ട് ഇരിക്കുന്ന പോലെ എന്ന് പറഞ്ഞ് ആ ചരടാണ് ഭഗവാൻ. ഭഗവാനാകുന്ന ചരടില് കോർക്കപ്പെട്ട ഇതാണ് ഈ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും, ഈ പ്രപഞ്ച സൃഷ്ടികളും എല്ലാമേ ഭഗവാനാണ് അതിന്റെ ഒക്കെ നിലനിൽപ്പ്. ഭഗവാൻ ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല. പക്ഷെ അത് കാണുന്നില്ല, ആ ചരട് നമ്മൾ കാണുന്നില്ല. അതുപോലെ ഭഗവാനെ നമ്മൾ കാണുന്നില്ല. പക്ഷെ ഭഗവാനെ അനുഭവിച്ചറിയാനുള്ള പല ഭഗവാന്റെ വിഭൂതികളും തേജസ്സും ശക്തികളും എല്ലാം ഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തന്നു. അതിലൂടെ നമ്മൾ ഭഗവാനെ അനുഭവിച്ചറിയണം. അത് നമ്മുടെ പ്രയത്നമാണ്, നമ്മുടെ കഴിവാണ്. ഭഗവാൻ എല്ലാം പറഞ്ഞു തന്നു. ഇപ്പൊ നൂലിൻ മണികൾ എന്ന പോലെ എല്ലാം എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാം ഈ പ്രപഞ്ചം ഇപ്പൊ ഈ എന്താ പറയാ, ഗ്രഹയൂഥങ്ങൾ തന്നെ കറങ്ങുന്നുണ്ട്, പരസ്പരം കൂട്ടിമുട്ടുന്നില്ല അല്ലെ? എല്ലാത്തിന്റെയും ആ നിലനിൽപ്പ് എല്ലാം പ്ലാൻ ചെയ്തിട്ട് ശരിയായ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഭഗവാനാണ്.
ഭഗവാനെ നമ്മൾ ഈ ചരടിനെ കാണുന്നില്ല. അതുപോലെയാണ് ഭഗവാനെ നമ്മൾ പ്രത്യക്ഷത്തില് നമ്മുടെ ഈ സ്ഥൂലമായിട്ടുള്ള നയനം കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാനെ അനുഭവിച്ചറിയാനുള്ള പല വഴികള് നമ്മളിപ്പോ പഠിച്ചു ഓരോരോ അധ്യായത്തിലൂടെ. വ്യക്തമുണ്ടോ? ഉണ്ട് മാതാജി, ആവുണ്ട്, വ്യക്തമാണ്. ഹരേ കൃഷ്ണ. ചോദ്യങ്ങള് ആ അധ്യായം 13 ഒരു ക്വസ്റ്റ്യൻ ആണ്. 13 13 പറഞ്ഞോളൂ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളെ എങ്ങനെ തുടച്ചു മാറ്റാം? അത് ഭക്തിയുത സേവനം കൊണ്ട്. സോ സിമ്പിൾ. ഭഗവാനിന് ശരണാഗതി ചെയ്യുക, നാമം ജപിക്കുക ആദ്യം. അപ്പോൾ ഭഗവാനെ ഓർക്കാൻ പറ്റും. ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രഥമമായിട്ടുള്ള മാർഗം നാമജപമാണ്. അങ്ങനെ നമ്മൾ ആ കൃഷ്ണാവബോധം, ഭഗവാനാണ് എല്ലാം, ഭഗവാനാണ് എൻ്റെ പരമലക്ഷ്യവും എന്നറിയാം. അങ്ങനെ വരുമ്പോ നമുക്ക് ഭഗവാന് വേണ്ടി സേവനം ചെയ്യാൻ, നമ്മുടെ എല്ലാ കർമ്മവും ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും. അത്രേ വേണ്ടൂ. എല്ലാം നമ്മുടെ കർമ്മവാസനകളും പാപഭാരങ്ങളും എല്ലാം നമ്മുടെ അവസാനിക്കും എന്നാണ്. അതിങ്ങനെ വെറുതെ ഒരു സ്വിച്ച് ഇട്ടാ ചെയ്യണ പോലെയല്ല. മനസ്സാണ് എല്ലാത്തിനും ആധാരം. അപ്പൊ നമ്മുടെ മനസ്സില് ഭഗവാൻ എന്നുള്ള ആ ഒരു സങ്കല്പം അത്ര ദൃഢതമമാവണം. അപ്പൊ ഈ പാപങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു ഇങ്ങനെ വിത്ത് പോലെയാണ് കിടപ്പുള്ള. ആ വിത്ത് ഇങ്ങനെ അത് നമ്മുടെ ആ നാമജപം, ഭഗവത് സ്മരണയാല് ഇതൊക്കെ ഈ വിത്തുകളൊക്കെ വറക്കപ്പെടുക, പിന്നെ അത് മുളക്കില്ല. അതാണ് ഇതിന്റെ ടെക്നിക്ക്. അല്ലാതെ എങ്ങനെയോ വിചാരിച്ചിട്ട് നാമം ചൊല്ലി പാപമൊക്കെ പോയി, അതെന്തോ ഒരു സ്വിച്ചാണ്, എല്ലാം അങ്ങനെ ഇറേസർ കൊണ്ട് മാച്ച് കളയണ പോലെ. അങ്ങനെയല്ല. നമ്മളുടെ ആ ഭാവമാണ്. നമ്മൾ ഏത് ഭാവത്തിലാണോ ഓരോ നാമവും ജപിക്കുന്നത്, യഥാർത്ഥ ഭക്തൻ കൃഷ്ണ എന്ന് കേൾക്കുമ്പോ തന്നെ കണ്ണൊക്കെ നിറയും യഥാർത്ഥ ഭക്തന്. അതാണ്. ഇപ്പോ നമ്മളിപ്പോ എന്ത് പറഞ്ഞാലും, എത്ര ടച്ചിങ് ആയിട്ടുള്ള സ്റ്റോറി ആണെങ്കിലും ഭഗവാനെ കുറിച്ച് പറഞ്ഞ ചിലവര് ബലം പിടിച്ച് ഇങ്ങനെ ഇരിക്കും. അവർക്കൊന്നും ഒരു ഇമോഷൻസും ഉണ്ടാവണില്ല. നേരെ മറിച്ച് ഭഗവാനെ കുറിച്ച് ഭഗവാൻ ആ സുധാമയെ ആലിംഗനം ചെയ്യണതൊക്കെ പറയുമ്പോ നമുക്ക് കണ്ഠയിടറും, പറയാൻ സാധിക്കില്ല, കണ്ണിന്ന് വെള്ളം വരും അല്ലെ. അങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്ക് നമ്മൾ എത്തണം. എന്നിട്ട് നമ്മൾ കൃഷ്ണ എന്നൊരു വിളി വിളിച്ചാൽ മതി. അപ്പൊ നമ്മുടെ ആ പാപമാകുന്ന അങ്കുരിക്കാൻ കിടക്കുന്ന വിത്തുകളൊക്കെ വറക്കപ്പെടുകയാണ്. വറുത്താ പിന്നെ മുളക്കില്ല. ഹരേ കൃഷ്ണ. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി, വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? കൃഷ്ണനെ അറിയുക എന്നതാണ്. ഭഗവാനെ പറ്റി മനസ്സിലാക്കുക. ഓക്കെ. ഇവിടെ അരയാൽ വൃക്ഷത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ഭൗതിക ലോകം ഉപമിച്ചിരിക്കുന്നത്. ഈ വൃക്ഷത്തിന് പോഷണം നൽകുന്നത് എങ്ങനെ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെയാണ് ഈ വൃക്ഷത്തിന് പോഷണം നൽകി. ശ്ലോകം 5 എന്താണ് ഭഗവാൻ പറയുന്നത്? മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങളെ അറിഞ്ഞ് ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ ഉൾപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷൻ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അടുത്തത് ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം ഏതാണ്? ശ്ലോകം 7. മമൈവാംസോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ഠാൻ ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ജീവാത്മാവിന്റെ ദഹനാഗ്നിയായി വർത്തിക്കുന്ന അഗ്നി ഏതാണ്? വൈശ്വാനരൻ. എന്താ മാതാജി? വൈശ്വാനരൻ. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നത് എന്തുകൊണ്ടാണ്? ശരങ്ങൾക്കും അക്ഷരങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും അതീതനായതുകൊണ്ട്.
അതെ. അപ്പൊ എല്ലാം പഠിച്ചു നിങ്ങള് അല്ലേ? ചാപ്റ്റർ ഇനി 3 ചാപ്റ്ററും കൂടി പഠിച്ചാ ഭഗവത്ഗീത കംപ്ലീറ്റഡ് ആയി. പിന്നെ പരീക്ഷ. അരയാൽ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? അത് നമ്മളുടെ ഫലോദിഷ്ട കർമ്മ പ്രകൃതി ഗുണങ്ങളും പിന്നെ നമ്മൾ കാമനയോടെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് പരിപോഷണം ലഭിക്കും. പ്രകൃതി ഗുണങ്ങളാലാണ് അതിന് കൊമ്പും ജില്ലകളും ഒക്കെ ഉണ്ടാവണേ. അങ്ങനെ കുറെ കാര്യങ്ങള് നമ്മള് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. അപ്പൊ അസംഗം, ഈ കുറെ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ അസംഗമാകുന്ന ശസ്ത്രത്താല് വേണം ഈ വൃക്ഷത്തെ മുറിച്ചു കളയാൻ എന്നൊക്കെ പഠിച്ചില്ലേ? അപ്പൊ നിങ്ങൾക്ക് സിമ്പിളായ ക്വസ്റ്റ്യൻ ഒക്കെ വരുള്ളൂ. നല്ലോണം പഠിക്കാൻ 3 ദിവസം ഉണ്ട് ഇനി. കൃഷ്ണ മാതാജി. വേറെ എന്തെങ്കിലും? മാതാജി, ഇതിപ്പോ 3 ദിവസം കഴിഞ്ഞാല് നമുക്ക് എന്തെങ്കിലും ഡേയ്സ് തരുമോ? ഇപ്പൊ എന്തെങ്കിലും പഠിക്കാനുള്ള എന്തെങ്കിലും ഒരു എന്താ പറയാ പ്രാക്ടീസ് മാതിരി എന്തെങ്കിലും ഒരു ഡേ? ഇതെന്താ ഇപ്പൊ നീറ്റ് എക്സാം അല്ലേ ഇപ്പൊ ഇത്? സ്റ്റഡി ഹോളിഡേയ്സ് ഒക്കെ വേണമെന്ന് പറഞ്ഞാ വലിയ ബുദ്ധിമുട്ടാവും. അത്രയൊന്നും ഇല്ല, പേടിക്കണ പോലെയൊന്നും ഇല്ല. നിങ്ങള് പറയുമ്പോഴേക്കും ഒരു സെക്കൻഡ് കൊണ്ട് ആൻസർ എഴുതി കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങള് അത്രയ്ക്ക് സിമ്പിൾ ആയിട്ട് ചോദിക്കുള്ളൂ. ഓക്കെ. ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകം ഉണ്ട്? ഭഗവത്ഗീതയിൽ എത്ര അധ്യായം ഉണ്ട്? ഭഗവത്ഗീത എന്താ പറയാ ഏത് പുരാണത്തിന്റെ ഭാഗമാണ്? ഇതൊക്കെ ചോദിച്ചാ അത്രേ സ്റ്റാൻഡേർഡ് ചോദിക്കുള്ളൂ. അല്ലാണ്ട് ടഫ് ആയതൊന്നും ചോദിക്കില്ല. ഈ ഭൗതിക ലോകത്തിന് എന്താ ആലയം എന്നാ പറയാ? വസ്ത്രാലയം. അപ്പൊ അതൊക്കെ ചോദിക്കുള്ളൂ. പിന്നെ ഇവരുടെയൊക്കെ ശംഖ് അല്ലെങ്കിൽ വില്ലിന്റെ പേര്, കൃഷ്ണന്റെ ശംഖിന്റെ പേര് അല്ലെങ്കിൽ അർജുനന്റെ വില്ലിന്റെ പേര് ഒക്കെ ചോദിച്ചാൽ നമുക്ക് അറിയണതല്ലേ. അതൊക്കെ പിറ്റേ ദിവസം തന്നെ പരീക്ഷ ഇടും മാതാജി. സ്റ്റഡി ഹോളിഡേ ഒന്നുമില്ല. 18 കഴിഞ്ഞ 19 ദിവസം ഇടും അല്ലേ? 9 മണിക്ക് ഇതേ സമയത്ത് അല്ല, 9 മണി എന്നാ പറയണേ. 9 മണിയുടെയും ക്ലാസ് ഞാൻ എടുക്കണതേ. അത് കാരണം അതോ 3 മണി സമയത്ത് തന്നെ പരീക്ഷ നിങ്ങളുടെ. മാതാജി പരീക്ഷ എങ്ങനെയായിരിക്കും? ഞങ്ങള് ക്വസ്റ്റ്യൻ പറയും, നിങ്ങള് 4 ഓപ്ഷനും പറയും, നിങ്ങൾ ശരി ഉത്തരം എഴുതുക. പേപ്പറൊക്കെ വേണ്ടി വരും, ഒരു കഷ്ണം പേപ്പറൊക്കെ വേണം. പേപ്പർ എഴുതിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം? എഴുതിയിട്ട് നിങ്ങൾ തന്നെ എത്ര എണ്ണം ശരിയുണ്ടെന്ന് പറയണം. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു.